അസ്സലാമലൈക്കും, വെൽക്കം ടു ഷാസ് കിച്ചൻ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ വിഭവമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ 1 കിലോ, ഉള്ളി 3 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് 1 ടീസ്പൂൺ, വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ, കറിവേപ്പില ആവശ്യത്തിന്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒക്കെ കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ് പാകം ചെയ്യാൻ വെക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക നന്നായി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.